سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله
العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم
وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده
أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ തസ്ബീഹിൻ്റെ മജ്ലിസിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ തസ്ബീഹുകൾ ചൊല്ലി നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ബറാഅത്ത് നോമ്പനുഷ്ഠിച്ച് നമ്മൾ തസ്ബീഹ് ചൊല്ലി അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ ഞങ്ങളുടെ നോമ്പ് സ്വീകരിക്കണേ അല്ലാ. നോമ്പിന് നിരക്കാത്ത വല്ലതും ഞങ്ങളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ നീ പൊറുക്കണേ റഹ്മാനെ. പൂർണ്ണമായി സ്വീകരിച്ച് അതിൻ്റെ കാമിലായ സവാബിനെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഒരുപാട് മുറാദുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്, നീ അതൊക്കെ നിറവേറ്റി തരണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, റഹ്മാനായ റബ്ബേ എല്ലാവരുടെയും കടങ്ങളെ നീ വീട്ടിത്തരണേ അല്ലാ. വീട്ടി കൊടുക്കണേ റഹ്മാനെ. അതിനുള്ള സാമ്പത്തിക മാർഗങ്ങളൊക്കെ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ വീട് ഇല്ലാത്തവർ അനുയോജ്യമായി നല്ല വീട് നീ കൊടുക്കണേ അല്ലാ. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. നീ ഷിഫ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആക്ക് കമൻറ്റിലൂടെ കഴിഞ്ഞ മജ്ലിസുകളിലൊക്കെ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ നീ അതൊക്കെ ഹാസുലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഈ അവസാന സമയത്ത് ഉള്ള ദുആക്ക് ഇജാബത്തുണ്ടല്ലോ റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങളുടെ ദുആനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. വീട്ടുകാർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാവർക്കും ആഫിയത്ത് നൽകണേ അല്ലാ. നിൻ്റെ തോഅത്തിലായുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ മനസ്സ് നന്നാക്കി തരണേ അല്ലാ. നല്ല സ്വഭാവം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ കുടുംബജീവിതത്തിലൊക്കെ സ്നേഹവും ഐക്യവും നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഹുസ്നുൽ ഖുലുഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ മക്കളുടെ പഠനത്തിലൊക്കെ വലിയ വിജയങ്ങൾ നൽകണേ റഹ്മാനെ. എക്സാമുകൾ എഴുതുന്ന സമയമാണ്, എഴുതാനിരിക്കുന്ന സമയമാണ്. അല്ലാഹുവേ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. നല്ല ഉയർന്ന ജോലി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുടെ മനസ്സിലൊക്കെ ഈമാൻ ഏറ്റി നൽകണേ റഹ്മാനെ. മരണസമയത്ത് ഈമാൻ നൽകണേ അല്ലാ. അല്ലാഹുവേ ഈമാൻ സലാമത്താക്കി തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, നീ മഗ്ഫിറത്തും റഹമത്തും കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയൊക്കെ നാളെ ജന്നാത്തുൻ നഈമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അല്ലാഹുവെ ചോദിക്കാൻ ഒരുപാടുണ്ട് അല്ലാഹു, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, നീ നിറവേറ്റി തരണേ റഹ്മാനെ. നിനക്കറിയാമല്ലോ അല്ലാഹുവെ ഈ മജ്ലിസ് കേൾക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ എന്തൊക്കെ മുറാദുകളുണ്ടോ അല്ലാഹു അതൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവെ നീ സാധിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവെ വിശുദ്ധമായ ശഅബാനിലും റജബിലൊക്കെ ഞങ്ങൾക്ക് വലിയ ബറകാത്തുകൾ നൽകണേ അല്ലാ. അല്ലാഹു വിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. വിശുദ്ധ റമളാനിലേക്ക് എത്തിക്കണേ അല്ലാ. വിശുദ്ധ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ ആ റമളാനിന് നല്ലതുപോലെ വരവേൽക്കാനും അഅ്മാലു സ്വാലിഹാത്ത് നല്ല നല്ല സുഹൃതങ്ങൾ കൊണ്ട് ആ റമളാനെ ധന്യമാക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ നിൻ്റെ ത്വാഅത്തിലായുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റിസ്ക് നീ വിശാലമാക്കി തരണേ റഹ്മാനെ. ആഖിബത്ത് നന്നായുള്ള മരണം നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിന് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈ മജ്ലിസിന് ഇജാബത്ത് നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.